ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ വിൻഡോ എ സി അഥവാ പോർട്ടബിൾ എ സിൻ്റെ കംപ്ലയിൻ്റ് ആയിട്ടാട്ടോ. അപ്പോൾ ഇതിൻ്റെ കംപ്ലയിൻറ്റ് കസ്റ്റമർ പറഞ്ഞത് വെച്ചാൽ കംപ്ലീറ്റ്ലി ഡെഡ് ആണെന്നാണ് പറഞ്ഞത് കസ്റ്റമർ. അപ്പോൾ നമ്മൾ കംപ്ലീറ്റ്ലി അയച്ചിങ്ങാണ്ട് ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ ഈ എ സി വരുന്നത് 110 വോൾട്ടാണ്. സാധാരണ എല്ലാ എ സിയും പറ്റിയിട്ട് 220 വോൾട്ടിലാണ്. അപ്പോൾ ഇത് മാത്രം 110 വോൾട്ടിൻ്റെ എ സി ആണത്. അപ്പോൾ നമ്മൾ ഈ 210 വോൾട്ടേജ് ആയതുകൊണ്ട് സ്റ്റെപ്പ് ഡൗൺ ട്രാൻസ്ഫോമർ ഉപയോഗിച്ചിട്ടാണ് വർക്ക് ചെയ്യിപ്പിക്കാറ്. കംപ്ലയിൻറ്റ് ചെക്ക് ചെയ്യുമ്പോൾ ബോർഡ് കംപ്ലീറ്റ്ലി ഡെഡായിരിക്കുന്നു. ഇനി നമുക്ക് ചെക്ക് ചെയ്യാനുള്ളത് ഇതിൻ്റെ മോട്ടറും കംപ്രസറും കാര്യങ്ങളൊക്കെയാണ്. ഔട്ട്ഡോർ ഫാൻ മോട്ടറുണ്ട്, ഇതിന് ഇൻഡോർ ഫാൻ മോട്ടറുണ്ട്. 2 ഫാൻ മോട്ടറും ചെക്ക് ചെയ്യണം, അതേമാതിരി കംപ്രസറും. അപ്പോൾ നമ്മൾ ബോർഡിൽ നിന്ന് ഡയറക്റ്റ് വയറും കാര്യങ്ങളൊക്കെ കണ്ടുപിടിച്ചിട്ട് ഡയറക്റ്റ് ഒന്ന് ഓണാക്കി നോക്കുക. എങ്ങനെയുണ്ട് കംപ്രസറും അതേമാതിരി ഫാൻ മോട്ടറും എന്നുള്ളത് ജസ്റ്റ് ഒന്ന് ഓണാക്കി നോക്കാം. കംപ്ലീറ്റ്ലി ഓക്കെയാണ്. കംപ്രസറും വർക്ക് ചെയ്യുന്നുണ്ട്, അതേപോലെ തന്നെ ഫാൻ മോട്ടറും വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ സ്വിച്ച് കൺട്രോളിംഗ് ആണ്, ബോർഡ് ഒഴിവാക്കിയിട്ട് സ്വിച്ച് കൺട്രോൾ ആക്കിയാണ് യൂസ് ചെയ്യുന്നത്. അതേമാതിരി തന്നെ കട്ട് ഓഫിന് വേണ്ടിയിട്ട് തെർമോസ്റ്റാറ്റും വെച്ചിട്ടാണ് എ സി മൊത്തത്തിൽ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. എ സി മൊത്തം വർക്കിംഗ് കണ്ടീഷൻ ആയിട്ടുണ്ട്. ഇൻഡോർ ഫാൻ മോട്ടറും അതേപോലെ തന്നെ ഔട്ട്ഡോർ ഫാൻ മോട്ടറും കറക്റ്റ് വർക്കിംഗ് ആണ്. ഇതുപോലുള്ള കൂടുതൽ വീഡിയോസിന് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.